വെൽക്കം ടു കളർ പെൻസിൽസ്. ഇന്ന് നമുക്ക് ഫോണിക്സ് നോക്കാം. ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫോണിക്സ് ആണ്. ആൽഫബറ്റ്സ് എല്ലാം എഴുതി പഠിച്ചു കഴിഞ്ഞാൽ ഫോണിക്സ് പഠിപ്പിക്കണം. അല്ലാതെ കുട്ടികൾക്ക് റീഡ് ചെയ്യാൻ പറ്റില്ല. ഓരോ ആൽഫബറ്റ്സിൻ്റെയും സൗണ്ട് വ്യത്യസ്തമാണ്. പൊതുവെ കുട്ടികൾക്ക് എ ഫോർ ആപ്പിൾ, ബി ഫോർ ബോൾ ഇങ്ങനെയാണ് പഠിപ്പിച്ച് കാണാറ്. അതല്ല അതിൻ്റെ ശരിയായ മെത്തേഡ്. എയുടെ ശബ്ദം എ, എയുടെ പ്രൊനൗൺസിയേഷൻ എ എന്നാണ്. സോ എ സേസ് എ ആപ്പിൾ ആൻഡ് ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കാറ്. ലെറ്ററിൻ്റെ സൗണ്ട് പറഞ്ഞാണ് പഠിപ്പിക്കേണ്ടത്. നമുക്ക് ഫോണിക്സ് നോക്കാം. എ ആപ്പിൾ and B says b ball bat. C യുടെ സൗണ്ട് k. C says k. C cup cat. D says d duck drum. E says യുടെ സൗണ്ട് egg elephant. Fൻ്റെ സൗണ്ട് എന്നാണ്. F says F fan fish. G says grapes gate. Hൻ്റെ സൗണ്ട് ഹ എന്നാണ്. hat hen. I says E ink pot igloo. J says joker jug. Next K kite key. കെയുടെ സൗണ്ടും സിയുടെ സൗണ്ടും ക എന്നാണ്. കെയും സിയും പ്രൊനൗൺസ് ചെയ്യുന്നത് ക എന്നാണ്. L says lamb lemon. M says എമ്മിൻ്റെ സൗണ്ട് M says എന്ന് പറഞ്ഞു കൊടുക്കാം. M says മോ എന്ന് പറഞ്ഞു കൊടുക്കാം. mango mat. N says in nest nose. ഓയുടെ സൗണ്ട് ഓ എന്ന് തന്നെയാണ്. ഓറഞ്ച് ഓവൻ. P says പിയുടെ സൗണ്ട് parrot pen. Q says qua queen quill. Next R says എന്ന് പറയാം. റ എന്ന് പറഞ്ഞു കൊടുക്കാം. R says rabbit rat.
എസിനെ കാണാൻ സ്നേക്കിനെ പോലെയല്ലേ? സ്നേക്ക് എങ്ങനെയാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്? ഇസ്. സോ എസ് സേസ് ഇസ്. ഇസ്. എസ് ഇസ് സൺ. സ്നേക്ക്. T. T says t. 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 Tap. Tomato. U says U says U. Umbrella. Uniform. Next V. V says V. Van. Violin. W says V. Watch. Water. X. X says box. X-ray. Next Y. Y says ear. Y യുടെ സൗണ്ട് ear. Y says ear. Y ear. Yo-yo. Y ear. Yellow. Yellow. Z. Z says Z. Sip. Zebra. ഓരോ പ്രാവശ്യം കുട്ടികളെ പഠിപ്പിക്കുമ്പോഴും ഈ ലെറ്റേഴ്സ് വീണ്ടും വീണ്ടും അതിൻ്റെ ഫോണിക്സോടുകൂടി തന്നെ വേണം പറഞ്ഞു കൊടുക്കാൻ. ഓരോ പ്രാവശ്യവും എ, ആ, ആപ്പിൾ, ബി, ബോൾ അങ്ങനെ ഫോണിക്സ് ഉൾപ്പെടുത്തി പറഞ്ഞ് പഠിപ്പിക്കണം. വേർഡ്സ് റീഡ് ചെയ്യാൻ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. കുട്ടികൾക്ക് റീഡ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി, എളുപ്പത്തിനല്ല, ഇത് തന്നെയാണ് മെത്തേഡ്. ഇങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.